വെൽക്കം ടു കോഫി ബീൻസ്. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ടൈപ്പ് പഫ്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതിനു വേണ്ടി ഫസ്റ്റ് തന്നെ നമുക്ക് പഫ്സിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ് റെഡിയാക്കണം. അതിനുവേണ്ടി ഒരു പാൻ ഹീറ്റ് ചെയ്യാൻ വെക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും. എന്നിട്ട് ഈ സവാള ഒന്ന് വഴറ്റണം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും കേട്ടോ. നമ്മുടെ ഉള്ളി ഒന്ന് വഴന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂണ് ചിക്കൻ മസാല. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നല്ലോണം ഒന്ന് കുറുകി വരണം. ഞാനിപ്പം ഇവിടെ എഗ് പഫ്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ എഗ്ഗ് ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ചിക്കൻ പഫ്സ് ആണെന്നുണ്ടെങ്കിൽ ചിക്കൻ പൊരിച്ചിട്ടോ ചിക്കന് അല്ലെങ്കിൽ പുഴുങ്ങിയിട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ ഇനി ബീഫോ എന്താണെന്നുണ്ടെങ്കിലോ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് മാവ് കുഴയ്ക്കണം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദയിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നല്ലോണം കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് തന്നെ പൂരിക്കൊക്കെ നമ്മൾ ബോൾസ് ആക്കുന്ന പോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കുക. എന്നിട്ട് നൈസായിട്ട് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ റൗണ്ടാക്കി പരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഫസ്റ്റ് സ്ലൈസ് ബ്രെഡ് വെക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇടാം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ എഗ് പഫ്സ് ആണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനോട് ഞാൻ ഇവിടെ ഇതിൻ്റെ മുകളിൽ എഗ്ഗ് വെക്കുക ചെയ്യുന്നത്. ഇനി നിങ്ങൾ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ അല്ലെങ്കിൽ മീറ്റ് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഈ മസാലൻ്റെ കൂടെ തന്നെ അത് മിക്സ് ചെയ്തിട്ടാണ് വെക്കേണ്ടത്. ഇനി അതിൻ്റെ മുകളിൽ വേറൊരു ബ്രെഡ് കൂടി വെച്ച് കവർ ചെയ്യുക. എന്നിട്ട് നമ്മുടെ സൈഡ്സ് ഇങ്ങനെ 4 ഭാഗവും ഇങ്ങനെ തിരിച്ച് മടക്കണം. ഇനി അടുത്തതും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പഫ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പഫ്സിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മുടെ പഫ്സ് നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ പഫ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും, പക്ഷേ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡോണ്ട് ഫോർഗെറ്റ് ടു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.